ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക്. കുറച്ച് മഷ്റൂംസ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം മഷ്റൂം വെച്ചിട്ട് ഹെൽത്തി ആയിട്ടുള്ളൊരു റെസിപ്പി തയ്യാറാക്കാമെന്ന് കരുതി. അപ്പം മഷ്റൂം സൂപ്പാണ് നമ്മൾ തയ്യാറാക്കുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് ഈ റാപ്പൊക്കെ ഒന്ന് പൊട്ടിച്ച് കളയാം. അപ്പം മഷ്റൂമൊക്കെ കിട്ടുമ്പോൾ അന്നത്തെ ദിവസം തന്നെ യൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കാം. അപ്പം ഞാൻ പറയാതെ തന്നെ എല്ലാവർക്കും അറിയായിരിക്കും. അപ്പോൾ ഇതാണ് നമ്മുടെ മഷ്റൂം. ഇത് അത്രയ്ക്ക് ഫ്രഷ് അല്ലെന്ന് തോന്നുന്നു കണ്ടിട്ട്, പക്ഷേ നമ്മൾ ഇന്ന് മേടിച്ചേ ഉള്ളൂ കേട്ടോ. ഇതാദ്യം ഒന്ന് ക്ലീൻ ചെയ്യണം. അപ്പം മഷ്റൂമിൻ്റെ ക്ലീനിങ് ഒക്കെ എല്ലാവർക്കും അറിയായിരിക്കും. ഇതിൻ്റെ ഒരു പുറം വശത്ത് ചെറിയ നേരിയ ഒരു പാട പോലെ ഉണ്ട്, അത് കളയാം. അത് കളയാതെ ഉപയോഗിക്കാറുണ്ട് ചിലർ, കാരണം ഇതിൽ പ്രത്യേകിച്ച് കളയാനൊന്നുമില്ലല്ലോ. മഷ്റൂം അത്രയും ക്ലീനായിട്ടുള്ളൊരു പ്രോസസ്സിൽ തയ്യാറാക്കിയെടുക്കുന്നതാണ്. അപ്പം ഞാനിത് കട്ട് ചെയ്തെടുത്ത് ചെറിയ കഷ്ണങ്ങളാക്കി കഴുകിയെടുത്തിട്ടുണ്ട്, ഉപ്പിട്ട് കഴുകിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് സൂപ്പ് തയ്യാറാക്കാൻ തുടങ്ങാം. ഒരു പാൻ ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഒരു ടേബിൾ സ്പൂൺ ബട്ടർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ സൂപ്പൊക്കെ തയ്യാറാക്കുമ്പോൾ ബട്ടറിൽ തയ്യാറാക്കിയ ഒരു സ്പെഷ്യൽ ടേസ്റ്റാണ്. ഇനി നമുക്കിതിലേക്ക് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന മഷ്റൂംസ് ചേർത്ത് കൊടുക്കാം. ഇനി ഈ ഒരു ബട്ടറിൽ തന്നെ ഇതിനെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പം ഞാനിത് നന്നായി കഴുകിയെടുത്തത് കൊണ്ട് കുറച്ച് വെള്ളത്തിൻ്റെ അംശമുണ്ട്, അതുകൊണ്ട് കുറച്ചധികം സമയം കുക്ക് ചെയ്ത് നന്നായിട്ട് വാട്ടിയെടുക്കണം. അല്ലെങ്കിൽ ചിലപ്പോൾ വെള്ളം പോലെ ഇരിക്കും, അതുകൊണ്ട് കുറച്ചധികം സമയം തന്നെ എടുത്തിട്ട് നന്നായി വഴറ്റിയെടുക്കുക. അപ്പോൾ കൂടെ തന്നെ നമുക്ക് ഉപ്പും കൂടി ചേർക്കാം. അപ്പോൾ ഉപ്പ് ചേർക്കുമ്പോൾ കുറച്ച് ചേർത്താൽ മതി കേട്ടോ, മഷ്റൂമിനൊക്കെ വളരെ കുറച്ച് ഉപ്പ് മതിയാവും. ഇനി ഇതിനെ ഇതുപോലെ ഇളക്കി കൊടുക്കുക. ഇപ്പോൾ തന്നെ ഇതിനകത്തുള്ള വെള്ളമൊക്കെ ഇങ്ങനെ പുറത്തോട്ട് വരും. കുറച്ച് സമയം ഹൈ ഫ്ലെയിമിൽ കത്തിക്കുക, അങ്ങനെ ആ വെള്ളം അങ്ങനെ വറ്റിക്കോളും. പിന്നെ ആ ഒരു ബട്ടറിൽ തന്നെ കിടന്ന് നന്നായി വഴന്ന് സോഫ്റ്റായിട്ട് വരും. അപ്പോൾ ഇതിൻ്റെ ക്വാണ്ടിറ്റിയും പകുതിയായി മാറും കേട്ടോ. അത് നന്നായിട്ട് ചുരുങ്ങിപ്പോകും, കണ്ടില്ലേ, ഇത്രയേ ഉള്ളൂ. ഇപ്പോൾ തന്നെ നന്നായിട്ട് ചുരുങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഇതിലെ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒരു പാത്രത്തിലേക്ക് മാറ്റിക്കൊടുക്കാം. വീണ്ടും പാനിലേക്ക് കുറച്ചുകൂടി ബട്ടർ ചേർക്കാം. നമുക്ക് ഇതിലേക്ക് ഒരു 10 ചെറിയ വെളുത്തുള്ളി പൊടി പൊടിയായി അരഞ്ഞത് ചേർത്തിട്ട് നന്നായിട്ട് ഒന്ന് ഫ്രൈ ചെയ്ത് തന്നെ എടുക്കാം. വെളുത്തുള്ളി നല്ല പൊടിയായിട്ട് വേണം അരിഞ്ഞെടുക്കാനായിട്ട്. പിന്നെ ഇതിലേക്ക് നമുക്ക് ചില്ലി ഫ്ലേക്സ് ചേർക്കാം. ഇത് വേണമെങ്കിൽ ചേർത്താൽ മതി, നല്ല സ്പൈസി ആയിട്ട് കഴിക്കണം എന്നുള്ളവർ മാത്രം ചേർത്താൽ മതി കേട്ടോ. അപ്പോൾ അത് ചേർത്ത് നന്നായിട്ട് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക, അത് കരിഞ്ഞു പോകരുത്. ഇനി നമ്മൾ ഇവിടെ വഴറ്റിയെടുത്ത് വെച്ചിരിക്കുന്ന മഷ്റൂംസ് ചേർക്കാം. ഇത് ഈ ഒരു മസാലയിൽ വെളുത്തുള്ളിയും നമ്മളിപ്പോൾ ചേർത്ത് കൊടുത്ത ചില്ലി ഫ്ലേക്സ് അതിലൊന്ന് നന്നായിട്ട് കോട്ട് ചെയ്ത് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതൊന്ന് നമ്മൾ കുറച്ച് മാറ്റി വയ്ക്കണം, നമ്മൾ അവസാനം ഗാർണിഷ് ചെയ്യാനായിട്ട് ഒന്ന് മാറ്റി വയ്ക്കുക. ഇത് വെറുതെ കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളതിലേക്ക് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാൻ 2 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് തിളയ്ക്കട്ടെ, ആ സമയം നമുക്ക് ഒരു മിക്സ് റെഡിയാക്കിയെടുക്കണം. അപ്പോൾ സൂപ്പൊക്കെ തയ്യാറാക്കുന്നവർക്ക് അറിയായിരിക്കും നമ്മൾ കോൺഫ്ലോർ മിക്സ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ ഇത് ഞാനിവിടെ 2 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് തരിയൊന്നുമില്ലാണ്ട് മിക്സ് ചെയ്തെടുക്കുക. ഇനി നേരെ നമ്മൾ ഈ ഒരു പാനിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഒഴിച്ചു കൊടുക്കുന്നതിനോടൊപ്പം തന്നെ കൈ വെച്ച് ഇളക്കി കൊടുക്കാനും മറക്കരുത്, ഇല്ലെങ്കിൽ ഇത് അവിടെ അവിടെ കട്ട കൂടി കിടക്കും. അപ്പോൾ നമ്മൾ ഇത് ഒഴിച്ചു കൊടുത്തപ്പോൾ തന്നെ കട്ടയായി തുടങ്ങിയിട്ടുണ്ട്. ഇത് പരന്ന പാത്രമായതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് കുക്കായി കിട്ടും. ഇനി നന്നായിട്ട് കോൺഫ്ലോർ ചെറിയ തീയിലൊന്ന് നന്നായിട്ട് വേവിച്ചെടുക്കുക. അപ്പോൾ കുറച്ച് ഉപ്പ് കുറവുണ്ടായിരുന്നു, ഞാൻ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ സൂപ്പിൽ പ്രധാനമായിട്ട് ചേർക്കുന്ന ഒരു സംഭവമുണ്ട്, കുരുമുളക് പൊടി. സൂപ്പിൻ്റെ ടേസ്റ്റ് എന്ന് പറയുന്നത് തന്നെ കുരുമുളക് പൊടി ഇടാൻ ഒരു മണവും രുചിയൊക്കെയാണ്. അപ്പോൾ അത് ചേർത്ത് കൊടുക്കുക. അതൊക്കെ നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർത്താൽ മതി. പിന്നെ മല്ലിയില കൂടി ചേർക്കുന്നുണ്ട്. എത്രയായാൽ നമ്മുടെ സൂപ്പ് റെഡി ആയിട്ടോ. ഇതൊക്കെ ചേർത്ത് മിക്സ് ചെയ്ത് തീ ഓഫ് ചെയ്യാം. ഇനി നല്ല ചൂടോടുകൂടി തന്നെ നമുക്ക് സെർവ് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് സെർവ് ചെയ്യുന്ന സമയത്ത് ലെമൺ ജ്യൂസുമായിട്ട് സെർവ് ചെയ്യാം കേട്ടോ. അപ്പം ഞാൻ ഈ പുളി ഇഷ്ടമില്ലാത്തതുകൊണ്ട് ലെമൺ ചേർക്കത്തില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർക്കാം, ചെറുതായിട്ട് ചേർത്ത് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും, പിന്നെ വയറിനും നല്ലതായിരിക്കും. അപ്പോൾ ഇതാ നമ്മൾ ചൂടോടെ വിളമ്പിയിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരുന്നില്ലേ ആ മഷ്റൂംസ്, ഇതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ വെച്ചു കൊടുക്കാം.
ഇത് ജസ്റ്റ് ഒന്ന് ഗാർണിഷ് ചെയ്യൽ ഉദ്ദേശം മാത്രമേ ഉള്ളൂ, വേറെ ഒന്നും ഇല്ല കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ എല്ലാം കൂടി മിക്സ് ചെയ്തെടുത്താൽ മതി, കുഴപ്പമൊന്നുമില്ല. കുറച്ച് മല്ലിയിൽ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നല്ല ഹെൽത്തി ആയിട്ടുള്ള സംഭവമാണ് കേട്ടോ ഇത്. നിങ്ങൾക്ക് ഡയറ്റൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ ഒരു നേരത്തെ ഭക്ഷണമായിട്ട് കഴിക്കാവുന്നതാണ്. സൂപ്പർ ഹെൽത്തി ഫുഡാണ്. താങ്ക് യു.